അപ്പം സാറേ നമുക്ക് ഷോർട്ടിലോട്ട് പോവാം. അപ്പൊ നമുക്കിപ്പോ ഏത് സീനപ്പോ എടുക്കാൻ പോണേ? അമ്മയുമായിട്ടുള്ള കോമ്പിനേഷൻ സീനാണ്. അതിന് അമ്മ വന്നില്ലല്ലോ. അമ്മ വന്നില്ല, അതുകൊണ്ട് സാറിന്റെ ക്ലോസ് മാത്രം എടുക്കാം. ഓക്കെ സാർ റെഡി അല്ലേ? റെഡി. അസോസിയേറ്റ് ആ ക്യാമറ ഒക്കെ ഒന്നെടുത്ത് റെഡിയാക്കി വെച്ചോ. സാർ റെഡിയാണോ? റെഡിയാണ്. റോൾ ക്യാമറ ആക്ഷൻ. അമ്മയുടെ ഈ മുഖൻ ഇതുവരെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി കള്ളത്തരം പറഞ്ഞിട്ടില്ലമ്മ. കള്ളത്തരം എന്റെ ശങ്കരനാരായണ സ്വാമി പറയണ എന്തോന്ന്? നീ കള്ളം പറയത്തില്ലെന്നാ നീ പരത്തി വന്നിരുന്ന കള്ളം പറഞ്ഞല്ലടാ എന്റെ മുടി ഈ പരിപാടി. എന്റെ ശങ്കരനാരായണ സ്വാമി അവന്റെ നാക്ക് ഡയലോഗ് പറഞ്ഞതില്ലേ, ചുമ്മാ അതിന്റെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ? അതെ, ഒരാളുടെ മരണത്തിന് ഉത്തരവാദിത്വം വരേണ്ടി വരും. എത്ര നേരം എന്ന് പറഞ്ഞാൽ ഞാൻ ശ്വാസം പിടിച്ചോണ്ടിരിക്കും. അമ്മ, നമുക്ക് ഇങ്ങനെ മാത്രമായിട്ട് ജീവിക്കാൻ പറ്റില്ലമ്മ. അമ്മക്ക് വേണ്ടി ഞാൻ കൃഷി ചെയ്യും, ഞാൻ വളവിടും. ഞാൻ വളവിട്ടതല്ല, നട്ട നനച്ച് വളർന്നിട്ടേ ഉള്ളമ്മ. എന്റെ ശങ്കരനാരായണ സ്വാമി പറയണ എടാ, നീ ഇതൊന്ന് തളിച്ച് വളർത്തിത്താടാ. നീ വിത്ത് മാത്രം നീ ഇടാതെ വളർത്തിത്താടാ. നീ അല്ല, മൂട് പോയി എന്തിനാ പോയത്? ഇവൻ ഇവിടെ നിർത്തിയ പണിയാവും. അതെ, എന്താടാ ഇത്? നമുക്ക് അടുത്തൊരു സീൻ എന്ന് പറഞ്ഞാൽ അച്ഛനും മകനുമായിട്ടുള്ള ഇവനാണ് അച്ഛൻ ചെയ്യുന്നത്. ഉച്ചവേഷം അഭിനയിച്ചോറും സാറ് കയ്യിൽ നിന്നിട്ട് കളിച്ച് കയറ്റിക്കണം. അത് നമ്മൾ അവനെ പറഞ്ഞു പുതിയ ആളല്ലേ, ഒന്നുമില്ല. പറഞ്ഞു. അതെ, നിങ്ങളെ വെച്ചിട്ടുള്ള സീന എടുക്കാൻ പോകുന്നത് അച്ഛനുമായിട്ടുള്ള. അത് നിങ്ങളുടെ മകനാ. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ട് പോയി. അതിനുശേഷം നിങ്ങളെ കാണാൻ വരുന്നതാണ് സീന്. മാക്സിമം സ്വന്തം മകനെ കൈ കിട്ടുമ്പോൾ വാത്സല്യത്തോടെ ഒന്ന് കൊഞ്ചിച്ച് തലോടി കയ്യിൽ നിന്നിട്ട് ആക്ഷൻ കളി കളിച്ചോളാം. ഓക്കെ, തലയിലൊക്കെ തടവല്ലോ, എന്ത് വേണോ ചെയ്യാം. ഓക്കെ, എനിക്കൊരു ചെറിയ സമയം തന്നെ തരാം ക്യാരക്ടർ ഉൾക്കൊള്ളാൻ. ശരി, ആയിക്കോ. ഓക്കെ സാറേ, തരാടാ നിനക്ക്. തന്നെത്താൻ ഓയില് നിനക്ക് എന്നടാ. നീ എന്നെ പറ്റിച്ച് നീ പരുവത്തിലാക്കിയല്ലേ, എനിക്കില്ലെങ്കിൽ നിനക്കും ഇല്ലടാ. ടെൻഷനൊന്നും വേണ്ട, ഒന്നുമില്ല. എന്റെ കൂടെയല്ലേ അഭിനയിക്കുന്നത്. തലവരെ ഉടനെ മാറും, നമ്മൾ രണ്ടുപേരെ മാറും. ആണല്ലേ? റെഡി സാർ? ഓക്കെ, മറ്റേ പുതിയ ആർട്ടിസ്റ്റ് റെഡി? റെഡി, ആക്ഷൻ. അച്ഛാ, വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ എന്നെ തല്ലി. ആ ദേഷ്യത്തിനാണ് ഞാൻ നാട് വിട്ടുപോയത്. പിന്നീടാണ് മനസ്സിലാക്കിയത് അത് ഭയങ്കര തെറ്റായി പോയി അച്ഛാ. അതുകൊണ്ട് അച്ഛൻ എന്നോട് ക്ഷമിക്കണം. അവിടെ ഷോട്ട് എടുത്തോണ്ടിരിക്കല്ലേ, അതിന്റെ നിന്റെ കൊതുക്. അല്ല, ഈ കാലേ വീഴുന്നത് ശരിയാവില്ല, അത് വേണ്ട. കാലേ വീഴണ്ട. സൂപ്പർ സ്റ്റാർ കാലേ വീഴണ്ട. അതെ. ക്യാരക്ടർ ഉൾക്കൊള്ളണോ? കൊള്ളണം. ശരി, ചെല്ല്. ചെറുതായിട്ട് നേരത്തെ ചീറ്റിയടാ, ഇനി ചീറ്റൂലടാ. നിന്റെ തലക്കെല്ലാം നിന്റെ തലയിൽ എല്ലാം പോയിട്ട് നോക്കിയോ, നിനക്ക് നിന്റെ ഊപ്പാട് വരോടാ. നോക്കി റെഡിയാണോ? റോളിംഗ് സാർ, ആക്ഷൻ. അച്ഛാ, കുഞ്ഞിനാളിൽ അച്ഛൻ എന്നെ ഒരുപാട് തല്ലി. ആ ദേഷ്യത്തിലാണ് ഞാൻ നാട് വിട്ടുപോയത്. അച്ഛാ, ഞാനാ ചെയ്തത് തെറ്റായിപ്പോയി. അച്ഛൻ എന്നോട് ക്ഷമിക്കണോ അച്ഛാ? അച്ഛൻ എന്നോട് നിങ്ങൾ എന്തിനാണ് സൂപ്പർ സ്റ്റാറിന്റെ താടിയിലൊക്കെ കയറി പിടിക്കുന്നത്? പെട്ടെന്ന് താടിയാണ് കിട്ടിയത്. ഒരു മകനെ കൈ കിട്ടുമ്പോ വാത്സല്യത്തോടെ വേണ്ടി എടുക്കുക. നിങ്ങൾ ഇങ്ങനെ എടുത്ത് തലയിലൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്. ശ്രമിച്ച് കിട്ടിയില്ല, അതുകൊണ്ടാണ്. പിടിക്കോ? എന്റെ മൂട് പോവാട്ടോ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊന്നും. ഞാൻ സോറി സാർ, പുതിയ ആർട്ടിസ്റ്റ്. ബാക്കി ആർട്ടിസ്റ്റ് റെഡിയാണോ? അച്ഛൻ എന്നോട് ക്ഷമിക്കണം. എന്റെ അച്ഛ എന്നോട് ക്ഷമിക്കണം. നിർത്തണം. സൂപ്പർ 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 അഭിനയല്ലേ സാർ? അഭിനയമല്ല, മസാജ് സൂപ്പർ ആയിരുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇന്നത്തെ ഷൂട്ട് ഇത്ര മതി, ബാക്കി നമുക്ക് നാളെ ഷൂട്ട് ചെയ്യാം. ഓക്കെ സാറേ, ഇന്നത്തെ ഷൂട്ട് വേണമെങ്കിൽ ഇപ്പൊ ചെയ്താൽ നാളെ പറ്റൂല. മുടിയും താടി എല്ലാം പോവും. നിന്റെ ഓയിലില്ലായിരുന്ന മറ്റേ എണ്ണ, തന്നെത്താ എണ്ണ നിന്റെ തലയിലും മുടിയും മീശലൊക്കെ വാരി തേച്ചിട്ടുണ്ട്. നിന്റെ മുടിയെ കാര്യം തീരുമാനം ആടാ. അതൊക്കെ പരിപാടിയാണ് കാണിച്ചത്. എന്റെ തല കൊണ്ട് തേച്ചതിനാണോ? ഞാൻ ഇപ്പൊ വരെ എവിടെ പോണ? എണ്ണ എടുക്കാൻ പോണ? എണ്ണ എടുക്കല്ല, ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. എഴുതിക്കൊണ്ട് നിങ്ങളെ പോലെയുള്ളവർ ഇതുപോലെയുള്ള പരസ്യത്തിൽ അഭിനയിക്കുമ്പോൾ ആലോചിക്കണം ഇതിന്റെയൊക്കെ ഗുണനിലവാരം എന്താണെന്ന്. നിങ്ങളെ വിശ്വസിച്ചാണ് നമ്മളെ പോലെയുള്ള ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് തേക്കണത്. എന്റെ മുടിയും പോയി, എല്ലാം പോയടാ. എടോ, ഞാൻ ഇനിയിപ്പോ എന്തോ ചെയ്യടോ? തന്നെത്താനെ വരുത്തി വെച്ചല്ലേ, തന്നെത്താനെ അനുഭവിച്ചോ. എന്റെ ശങ്കരനാരായണ സ്വാമി, നീ എന്റെ വിളി കേട്ടേ.